In this week, I will be learning how to solve a Rubik's Cube under 3 minutes. കുട്ടിയായിരുന്നപ്പോൾ ഒരു റുബിക്സ് ക്യൂബും വെച്ച് ദിവസങ്ങളോളം തലകുത്തി നിന്നിട്ടും സോൾവ് ചെയ്യാൻ പറ്റാതെ വന്നപ്പോൾ അന്ന് ഞാൻ എന്നോട് തന്നെ ചോദിച്ചു, റുബിക്സ് ക്യൂബ് സോൾവ് ചെയ്യണമെങ്കിൽ ഒരു ജീനിയസ് ആവണം. അതെന്തായാലും ഞാനല്ലാത്തത് കൊണ്ട് പിന്നെ ഞാൻ ഇതുവരെ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. But it's finally time to make my younger self proud by learning how to solve a Rubik's Cube. So on day 1, I tried to solve it without any tutorial. And finally, നീണ്ട 1.25 മണിക്കൂറിന് ശേഷം എനിക്ക് മനസ്സിലായി ഇതെന്നെ കൊണ്ട് നടക്കില്ല എന്ന്. But this time, I'm not gonna quit. So I did some big brain research to learn how to solve a Rubik's Cube. ഞാൻ കണ്ട ട്യൂട്ടോറിയൽ ഹൗ ടു സോൾവ് ദ റുബിക്സ് ക്യൂബ് ഇൻ 10 minutes എന്ന് പറയുന്ന ജയപ്പമിൻ്റെ വീഡിയോ ആണ്. സോ ഇത് കണ്ടിട്ട് ആർക്കെങ്കിലും പഠിക്കണമെന്ന് തോന്നിയാൽ ഡു ചെക്ക് ഇറ്റ് ഔട്ട്. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. കുറച്ച് അൽഗോരിതം, കുറച്ച് ലോജിക് ഉപയോഗിച്ചാൽ ആർക്ക് വേണമെങ്കിലും സോൾവ് ചെയ്യാൻ പറ്റാമെന്ന കാര്യമേ. അൽഗോരിതംസ് പഠിക്കുന്നതിൽ കുഴപ്പമില്ല, പക്ഷെ ലോജിക് ഇതുവരെ ജീവിതത്തിൽ ഒരു ലോജിക്കും ഇല്ലാത്ത ആളായതുകൊണ്ട് അവിടെ മാത്രം ചിലപ്പോൾ കുറച്ച് പ്രശ്നം വരാൻ ചാൻസ് ഉള്ളൂ. But we'll see what happens. So there are 4 methods to solve the Rubik's Cube. The Rooks method, the C-form method, the CC method and the method on the Rubik Cube website. ഈ C-form മെത്തേഡിൽ ബിഗിനർ മെത്തേഡിൻ്റെ അഡ്വാൻസ്ഡ് മെത്തേഡ്, ഇതിൽ ഞാൻ പഠിക്കാൻ പോകുന്നത് ബിഗിനർ C-form മെത്തേഡ്. The first step is to make a white cross. അത് കഴിഞ്ഞിട്ട് ഈ കോർണേഴ്സ്, പിന്നെ സെക്കൻഡ് ലെയർ, അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ലെയറിൻ്റെ കോൺഫിഗറേഷൻ നോക്കിയിട്ട് സ്പെസിഫിക് അൽഗോരിതംസ് അപ്ലൈ ചെയ്യണം. സോ ഐ വാച്ച് ദ ട്യൂട്ടോറിയൽ ആൻഡ് ഐ ട്രൈ ടു ഡു ഇറ്റ് ആൻഡ് ഫൈനലി ആഫ്റ്റർ 1 hour ദിസ് ഹാപ്പൻഡ്. This is my first cube ever solved. Now I need to practice, like a lot. So for the next few days, that's what I did. I mean, I didn't actually practice while I was walking on the road. ബട്ട് ഇതിൽ ഏറ്റവും ഫ്രസ്ട്രേറ്റിംഗ് ആയിട്ട് തോന്നുന്നത് ഓൾമോസ്റ്റ് സോൾവ് ചെയ്യാൻ പോണ ഫൈനൽ സ്റ്റെപ്പിലായിരിക്കും ഞാൻ കൊണ്ടുപോയി ഫോർമുല തെറ്റിക്കുക. ബട്ട് വിത്ത് പ്രാക്ടീസ് യു ഗെറ്റ് ബെറ്റർ. ഈ റുബിക് ക്യൂബ് കണ്ടുപിടിക്കുന്നത് ഹംഗേറിയൻ ആർക്കിടെക്ചർ പ്രൊഫസറായ ഏണോ റുബിക് ആണ് 1974. അദ്ദേഹത്തിൻ്റെ സ്റ്റുഡൻസിന് 3D മോഡൽസിൻ്റെ സ്പേഷ്യൽ റിലേഷൻഷിപ്പ് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് കണ്ടുപിടിക്കുന്നത്. ഏണോ റുബിക്ക് തന്നെ പറയുന്നുണ്ട് അദ്ദേഹത്തിന് ഇത് സോൾവ് ചെയ്യാൻ 1 മാസത്തോളം എടുത്തുവെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു, ഇത് കണ്ടുപിടിച്ച ആൾക്ക് 1 മാസം എടുക്കാമെന്നുണ്ടെങ്കിൽ ഞാനും കുറച്ച് ടൈം എടുത്തുകൊണ്ട് കുഴപ്പമില്ല. ഈ റുബിക് ക്യൂബ് സോൾവ് ചെയ്യണ എൻ്റെ കറണ്ട് വേൾഡ് റെക്കോർഡ് എന്ന് പറയുന്നത് 3.13 seconds ആണ്. യെസ്, 3.13 seconds. ബട്ട് നമുക്ക് അത്രയ്ക്കൊന്നും പോണ്ട, ഒരു 3 മിനിറ്റിനുള്ളിൽ സോൾവ് ചെയ്താൽ മതി. സോ ദാറ്റ്സ് മൈ ഗോൾ. After each solve, slowly my time was getting better. So after 4 days of practice, it's finally time to test it out.
ഈ റുബിക് ക്യൂബ് 3 മിനിറ്റിനുള്ളിൽ ചെയ്യുക എന്ന് പറയുന്നത് വലിയൊരു സംഭവമല്ല എന്ന് എനിക്കറിയാം. കാരണം കൊച്ചു കുട്ടികൾ വരെ സെക്കൻഡ്സിൽ ചെയ്യണ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. ബട്ട് നിങ്ങളൊരു 5 ദിവസം മുന്നേ എന്നോട് ചോദിക്കുകയാണ് ഇതൊന്ന് സോൾവ് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയും എനിക്കറിയില്ല. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഐ തിങ്ക് ഇറ്റ്സ് പ്രിറ്റി ഗുഡ്. സോ ഇനി ഇതുപോലുള്ള സ്കിൽസ് ലേൺ ചെയ്യുന്നതിൻ്റെ വീഡിയോസ് കാണുമെന്നുണ്ടെങ്കിൽ പ്ലീസ് ഡു സബ്സ്ക്രൈബ്. ആൻഡ് എനി പെർട്ടിക്കുലർ സ്കിൽസ് ഞാൻ പഠിക്കണം എന്നുണ്ടെങ്കിൽ പ്ലീസ് ഡു മെൻഷൻ ഇൻ ദ കമൻറ്റ്സ്. See you next week.